വെൽക്കം ടു ഷീനാസ് കിച്ചൻ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയ ഒരു ടോപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ മറ്റുള്ള സാധനങ്ങളൊക്കെ ഓൺലൈൻ വാങ്ങാറുണ്ട്. ഡ്രസ്സ് ഇത് ആദ്യമായിട്ടാണ് ഓൺലൈൻ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരെണ്ണേ വാങ്ങിയുള്ളായിരുന്നു കേട്ടോ. ഇതിന് 1200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലായിരുന്നു കേട്ടോ. ഈ ഒരു ടോപ്പ് വരുന്നത് ഗൗൺ മോഡലായിരുന്നു കേട്ടോ. ഇത് ശരിക്കും എനിക്ക് XL മതിയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ XXL ആണ് ബുക്ക് ചെയ്തത്. അപ്പോൾ XXL പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇത് നമുക്ക് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂട്ടിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വരുമ്പോൾ ഷേപ്പ് ചെയ്തെടുത്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഈ ടോപ്പ് ഇത്ര ലൂസായി തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു. അസ്സലാമു അലൈക്കും.